എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അൽസോറ മറീനിലാണ്. ഇത് നിയർ ബൈ അജ്മാനാണ്. ആക്ച്വലി ഇത് ഉമ്മൽക്കോയിനിലോട്ട് പോകുന്ന റോഡിൽ ഒരു ഫസ്റ്റ് റൗണ്ട് ഔട്ടിൽ നിന്ന് ലെഫ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു 5-6 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തും. മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബോട്ട് റൈഡിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഹോട്ടൽസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് റൈഡ് ചെയ്യാനുള്ള, കുട്ടികൾക്ക് കളിക്കാനും നമുക്ക് റിലാക്സ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി ഒരു നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഏരിയൊക്കെ കറങ്ങി. ഇപ്പം ടിക്കറ്റ് കൗണ്ടർ എത്തിയിരിക്കുകയാണ്. അവിടെ 455 മുതലാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്. ഇപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനിയും കുറച്ച്, അപ്പോൾ ഒരു ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാം. ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ബോട്ട് റൈഡിങ്ങിന് വേണ്ടി. അപ്പം ഒരു ബോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഇവിടെ. ഇനി നമുക്ക് കുറച്ച് ഏരിയയും കൂടെ കാണാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഈ ഏരിയയിൽ നമുക്ക് കുറച്ച് ഹോട്ടൽസുകളൊക്കെ കാണാൻ സാധിക്കും. ഇതൊരു ഷിപ്പ് കണ്ടെയ്നർ മോഡലിലാണ് കുറേ ഹോട്ടൽസുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് കാണാൻ സാധിക്കുന്നത് കുട്ടികൾ കൂടുതലായിട്ട് ഇവിടെ എൻജോയ് ചെയ്യുന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് സൈക്ലിങ്ങും സ്കേറ്റിങ്ങും ഒക്കെ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.